ഹലോ, പറുദീസയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അച്ചപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. വളരെ എളുപ്പത്തിൽ അരിപ്പൊടി കൊണ്ട് അച്ചപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് അടുത്ത വീഡിയോ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമേ ഞാനിവിടെ 1/2 കിലോ അരിപ്പൊടി, വറക്കാത്ത പച്ച അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. 1/2 കിലോ അരിപ്പൊടിക്ക് 150 ഗ്രാംസ് പഞ്ചസാര. ഈ പഞ്ചസാരയും അരിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പഞ്ചസാരയും അരിപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ട. 1/2 കിലോ അരിക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഒരു മുട്ട ചേർത്തു. ഇനിയിപ്പം നമ്മൾ ചേർക്കുന്നത് ഈ മുട്ടയുടെ സ്മെല്ല് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 സ്പൂണ് വനില എസൻസ്. ഏലക്കപ്പൊടിയും ചേർക്കാം നമുക്ക്. വനില എസൻസ് ചേർത്ത് കഴിഞ്ഞാൽ ആ മുട്ടയുടെ ആ സ്മെല്ലൊന്ന് ബാലൻസ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റും സ്മെല്ലും കിട്ടും നമ്മളുടെ അച്ചപ്പത്തിന്. ഇനിയിപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടി എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യാൻ നേരത്ത് കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ അതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാൽ. ഞാനിവിടെ 300 ml 300 ml തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ട് വേണം നമ്മളതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിപ്പം ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിനെ മിക്സിക്കകത്തിട്ട് അടിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്ററും കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ 300 ml തേങ്ങാപ്പാൽ എടുത്ത് വെച്ചതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ളായിരുന്നു. ബാക്കിയത്തെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് അരിപ്പൊടിയും തേങ്ങാപ്പാലും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതിൽ വെള്ളം കൂടാനും പാടില്ല, അതേപോലെ കുറയാനും പാടില്ല. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഉപ്പാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കാരണം അധികം ഉപ്പ് വേണ്ട. പിന്നെ നമ്മൾ ചേർക്കുന്ന ഒരു വലിയ സ്പൂണ് എള്ള്. ഞാനിവിടെ വെളുത്ത കളറിൻ്റെ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത കളറിൻ്റെ എള്ളും വേണേൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇത് വെക്കാനൊന്നുമില്ല, അപ്പം തന്നെ നമ്മൾ അച്ചപ്പം ചുടാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1/2 ലിറ്റർ എണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 1/2 ലിറ്റർ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് എടുത്തിട്ട് നമ്മുടെ മാവ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ചിനെയും എണ്ണയ്ക്കകത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കണം. നന്നായിട്ട് ചൂടായാലേ ശരിക്കും നമ്മളുടെ അച്ചപ്പം നമുക്ക് കറക്റ്റ് ഷേപ്പിലും അതേപോലെ പെട്ടെന്ന് വിട്ട് കിട്ടാനും എളുപ്പമാവും. ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ അച്ചപ്പം ചുട്ടെടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമ്മുടെ മാവിലേക്കൊന്ന് മുക്കി എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇതുണ്ടോ, അതേ സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം എപ്പോഴും. അച്ചപ്പത്തിൻ്റെ അച്ഛൻ നമ്മൾ എണ്ണയിലൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് മാവിൽ മുക്കിയിട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വിട്ട് പോരും നമുക്ക്. ഇപ്പം അച്ച് ചൂടാകാതെ വെച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വിട്ട് കിട്ടുകയില്ല. അത് കാരണം അച്ച് നന്നായിട്ട് ചൂടായ ശേഷം വേണം നമ്മൾ മാവിലേക്ക് മുക്കി എണ്ണയിലേക്ക് അച്ചപ്പം വിടാനായിട്ട്. ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ഈ അച്ചപ്പം ചുട്ടെടുക്കാൻ പറ്റും. അത് കഴിയുമ്പം ഇതിനെ നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് 2 സൈഡ് നല്ലൊരു ബ്രൗൺ കളറായി കഴിയുമ്പം, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിതിനെ എടുക്കാം.
ഇതുകൊണ്ട് ഈ ഒരു കളറായി കഴിയുമ്പോൾ നമുക്കിതിനെ എടുക്കാം. ഇതിൽ കൂടുതൽ ഇപ്പം ഇത് ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ എടുത്ത് പുറത്ത് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നൂടെ കുറച്ചുകൂടെ ഡാർക്കായി പോകും കളറ്. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്കിതിനെ എടുക്കാം. അതേപോലെ തന്നെ ബാക്കിയുള്ള മാവ് കൊണ്ടെല്ലാം നമുക്ക് നന്നായിട്ടുള്ള അച്ചപ്പം ചുട്ടെടുക്കാം. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അച്ചപ്പത്തിൻ്റെ അച്ച് നമ്മൾ മാവിൽ മുക്കാൻ നേരത്തെ ഒരു 75% മാത്രമേ നമ്മളതിൽ മുക്കാവുള്ളൂ. ഫുള്ളായിട്ട് മുക്കരുത്. മുക്കിക്കഴിഞ്ഞ് എന്ത് ചെയ്ത് നമുക്കിങ്ങനെ വിട്ട് കിട്ടുമല്ലോ അത്. അപ്പം നമ്മളൊരു 75% മാത്രം മുക്കിയിട്ട് ഇതേപോലെ എണ്ണയ്ക്കകത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ അച്ചപ്പം ചുട്ടെടുക്കാൻ പറ്റും. കുറച്ചുകൂടി വലിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്കൊരു 5 എണ്ണോ 6 എണ്ണോ ഒക്കെ ഇട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ 3 എണ്ണം വെച്ചാണ് ചുട്ടെടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഈ അച്ചപ്പം വളരെ എളുപ്പമാണ് അച്ചപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പം എല്ലാ അച്ചപ്പവും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒരു ലൈക്ക്, ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം. എന്നാലും ഞാൻ ഇതേപോലെ ഇടുന്ന സിമ്പിളായിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ ഇടുന്നതെല്ലാത്തിനും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഇനിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.